ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞങ്ങളിന്നൊരു പുതിയ യൂട്യൂബ് ചാനലുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഡ്രൈവിംഗ് സ്കില്ലിന് അല്ലെങ്കിൽ ഡ്രൈവിംഗ് എങ്ങനെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് പഠിച്ചെടുക്കാമെന്ന്, ഡ്രൈവിംഗ് അറിയാവുന്നവർക്കും അല്ലെങ്കിൽ പഠിക്കാൻ പോകുന്നവർക്കൊക്കെ ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഈ ചാനൽ വഴി അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മളെ കുറിച്ച് തന്നെ ആദ്യം ഒന്ന് പരിചയപ്പെടുത്താം. എന്റെ പേര് ഡെന്റോ എന്നാണ്. എന്റെ പേര് അപ്പം ഇതാണ് എന്റെ ആശാനാണ്. അപ്പൊ ആശാനെയും കൂട്ടിയാണ് നമ്മളൊരു ചാനൽ തുടങ്ങുന്നത്. അപ്പൊ എങ്ങനെയാണ് നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ഡ്രൈവിംഗ്, ഇപ്പം നിങ്ങൾ കുറെ പേര് ഡ്രൈവിംഗ് പഠിച്ചിട്ടുള്ളവരായിരിക്കും. ഇപ്പൊ പഠിച്ചിട്ടുള്ളവർക്ക് എന്നാൽ പെർഫെക്ഷൻ ഇല്ലാതെ പെർഫെക്റ്റ് ആയിട്ട് ഓടിക്കാൻ അറിയത്തില്ലാത്തവരായിരിക്കും. അല്ലെങ്കിൽ എന്താ പറയാ, കൈ തെളിയാൻ, റോഡിൽ ഇറങ്ങാൻ പേടിയുള്ളവര്, അങ്ങനെ അല്ലെങ്കിൽ ഇപ്പൊ ഡ്രൈവിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കാണ് എടുക്കാൻ പേടിയുള്ളവര്, നിങ്ങൾ പലതവണ ടെസ്റ്റിന് പോയിട്ട് ഫെയിൽ ആയിട്ട് പോയവർക്കൊക്കെ എങ്ങനെ സിമ്പിൾ ആയിട്ട് നമുക്ക് ടെസ്റ്റ് പാസ്സാവുന്നു, അല്ലെങ്കിൽ എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് വണ്ടി ഓടിക്കാമെന്നാണ് നമ്മളൊരു പല വീഡിയോസുമായിട്ട് വഴി കാണിക്കാൻ പോകുന്നത്. അപ്പം ഇങ്ങനത്തെ ഉപകാരപ്രദമായിട്ടുള്ള, അതായത് ഡ്രൈവിംഗ് എങ്ങനെ പഠിക്കാമെന്ന് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. വരും ദിവസങ്ങളിൽ നമ്മൾ കൂടുതൽ വീഡിയോസ് വഴി നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.